പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ 4ാമത്തെ സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള ഭാഗമാണ് ഒരു മൊഡ്യൂളായിട്ട് വന്നിട്ടുള്ളതാണ് വിവർത്തനം. അപ്പോൾ എന്താണ് വിവർത്തനം എന്നാണ് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്. ഇപ്പോൾ നമ്മൾ വിവർത്തനമൊക്കെ നിങ്ങൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്കും മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് അങ്ങനെ മറ്റ് ഭാഷകളിലേക്കൊക്കെ വിവർത്തനം ചെയ്തിട്ടുള്ള ഒരുപാട് കൃതികൾ നമ്മൾ പരിചയപ്പെട്ടു വന്നിട്ടുള്ളതാണ്. മലയാളത്തിൽ തന്നെ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോഴത്തേക്ക് ഒരു കാലഘട്ടത്തിൽ വിവർത്തനത്തിന് ഒരുപാട് സാധ്യതകളും കൂടിയുണ്ട്. അപ്പോൾ എന്താണ് വിവർത്തനം എന്ന് നമുക്ക് നോക്കാം. ഒരു ഭാഷയിലുള്ള വാക്കോ വാക്യങ്ങളോ അതിൻ്റെ ആശയം ഒട്ടും ചോർന്നു പോകാതെ തന്നെ മറ്റൊരു ഭാഷയിലേക്ക് ആവിഷ്കരിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? വിവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നടത്തുന്ന മൊഴിമാറ്റത്തെ നമ്മൾ പരിഭാഷ, തർജ്ജമ, ഭാഷ പരിവർത്തനം എന്നെല്ലാം വിളിക്കാറുണ്ട്. അപ്പോൾ മൊഴിമാറ്റം എന്ന സംജ്ഞ ഇതിൻ്റെ സൂക്ഷ്മ സ്വഭാവം വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ തർജ്ജമ എന്ന പദം ഏത് എന്നുള്ളതാണ്? അപ്പോൾ ഈ തർജ്ജമ എന്നുള്ള പദം അറബി പദമാണ്. അപ്പോൾ പരിഭാഷകൾ തുല്യമായ പദാനുപദ പരിഭാഷയായോ ഒരു വാക്യത്തിൻ്റെ ആശയം ഉൾക്കൊള്ളുന്ന പദവിന്യാസങ്ങളായോ ചെയ്യാറുണ്ട്. അതിനെ സ്വതന്ത്ര വിവർത്തനം എന്ന് പറയുന്നു. അപ്പോൾ എന്താണ് സ്വതന്ത്ര വിവർത്തനം? അതുകൂടി നമ്മളിതിൽ പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സ്വതന്ത്ര വിവർത്തനം? ഒരു വാക്യത്തിൻ്റെ ആശയം ഉൾക്കൊള്ളുന്ന പദവിന്യാസങ്ങളായോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ പരിഭാഷകൾ തുല്യമായ പദാനുപദ പരിഭാഷയായോ ഒരു വാക്യത്തിൻ്റെ ആശയം ഉൾക്കൊള്ളുന്ന പദവിന്യാസങ്ങളായോ ചെയ്യാറുണ്ട്. അതിനെയാണ് സ്വതന്ത്ര വിവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ഭാഷാ മൊഴിമാറ്റം ഒഴികെ മറ്റൊരു മാറ്റവും കൂടാതെയുള്ള പുനരവതരണത്തെയാണ് വിവർത്തനം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. ആധുനിക ഭാഷാശാസ്ത്രജ്ഞർ പല വിവർത്തന സിദ്ധാന്തങ്ങളും പ്രായോഗിക മാർഗങ്ങളും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇനി അതിൽ തന്നെ ഈ വിവർത്തനം പറയുന്ന സമയത്ത് നമ്മൾ പറയുന്ന ഒന്നാണ് ശ്രോതഭാഷയും ലക്ഷ്യഭാഷയും. അപ്പോൾ എന്താണ് ശ്രോതഭാഷ? ഏത് ഭാഷയിൽ നിന്നാണോ വിവർത്തനം ചെയ്യുന്നത് ആ ഭാഷയെയാണ് ശ്രോതഭാഷ അഥവാ എന്താ പറയുക, മൂലഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ ഏത് ഭാഷയിൽ നിന്നാണോ വിവർത്തനം ചെയ്യുന്നത് ആ ഭാഷയെയാണ് ശ്രോതഭാഷ എന്ന് പറയുന്നത്. ഇനി ഏതൊരു ഭാഷയിലേക്കാണോ വിവർത്തനം ചെയ്യുന്നത് അതിനെ ലക്ഷ്യഭാഷ എന്നും പറയുന്നു. അപ്പോൾ എന്താണ് ലക്ഷ്യഭാഷ? ഏതൊരു ഭാഷയിലേക്കാണോ വിവർത്തനം ചെയ്യുന്നത് അതിനെയാണ് ലക്ഷ്യഭാഷ എന്ന് പറയുന്നത്. ഇനി വിവർത്തനത്തിന് തിരഞ്ഞെടുക്കുന്ന കൃതിയെ മൂലകൃതി എന്നും വിവർത്തനത്തിലൂടെ രചിക്കപ്പെടുന്ന കൃതിയെ ലക്ഷ്യകൃതി എന്നും പറയുന്നു. നമ്മൾ കാളിദാസൻ്റെയൊക്കെ അഭിജ്ഞാന ശാകുന്തളമൊക്കെ ഉണ്ട്. അപ്പോൾ സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തതാണ്. അപ്പോൾ ഇവിടെ മൂലഭാഷ എന്ന് പറയുന്നത് ഏതാണ്? സംസ്കൃതമാണ്. അതിൽ നിന്നാണ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഇവിടെ വിവർത്തനത്തിന് തിരഞ്ഞെടുക്കുന്ന കൃതി അതേതാണ്? മൂലകൃതിയാണ്. അപ്പോൾ ആ വിവർത്തനത്തിലൂടെ രചിക്കപ്പെടുന്ന കൃതി എന്താണ്? ലക്ഷ്യകൃതിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ബഷീറിൻ്റെയൊക്കെ കൃതികൾ ഒട്ടനവധി വിവർത്തനം ചെയ്തിട്ടുള്ളത് ആഷറാണ്. അപ്പോൾ അവിടെ നമ്മൾ ഏത് കൃതിയാണോ നമ്മൾ വിവർത്തനത്തിന് ഉപയോഗിക്കുന്നത് അതാണ് മൂലകൃതി. അത് ആ വിവർത്തനത്തിലൂടെ രചിക്കപ്പെടുന്ന കൃതി എന്തായി മാറി? ലക്ഷ്യകൃതിയായിട്ടും മാറി. ഇനി മൂലകൃതിയും അതേപോലെ തന്നെ എന്താണ് വിവർത്തനവും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് രൂപപരമായ
പൊരുത്തം, ക്രിയാത്മകമായ പൊരുത്തം തുടങ്ങിയ സങ്കല്പങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന വിവർത്തനത്തിന് എന്താണ്, വിവർത്തനം എന്നിട്ടുള്ളത് ഒരു പ്രത്യേക പഠന ശാഖയായിട്ടും അറിയപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് എന്താണ് അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്, അതിൽ നിർവചനങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്താണ് വിവർത്തനം എന്ന് പഠിച്ചു, എന്താണ് അതേപോലെ സ്വതന്ത്ര വിവർത്തനം, ഇനി അതേപോലെ ലക്ഷ്യഭാഷ, ശ്രോതഭാഷ, അതും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി വിവർത്തനത്തെക്കുറിച്ചിട്ടുള്ള നിർവചനങ്ങളാണ്. അപ്പോൾ ആ നിർവചനങ്ങൾ താഴെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ മുന്നേ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് നിഘണ്ടു നിർവചന പ്രകാരം എന്താണ് വിവർത്തനം എന്നുള്ളത്. അപ്പോൾ നിഘണ്ടു നിർവചന പ്രകാരം എങ്ങനെയാണ് ഇതിന് പറയുന്നത്, ഒരു പദത്തിൻ്റെയോ വാക്യത്തിൻ്റെയോ ഗ്രന്ഥ സന്ദർഭത്തിൻ്റെയോ അതേപോലെ തന്നെ എന്താണ് പുസ്തകത്തിൻ്റെയോ അർത്ഥം മറ്റൊരു ഭാഷയിൽ ആവിഷ്കരിക്കുന്നതാണ് നിഘണ്ടു നിർവചന പ്രകാരം വിവർത്തനം. അപ്പം എന്താണ് നിഘണ്ടു നിർവചന പ്രകാരമുള്ള വിവർത്തനം എന്ന് പറയുന്നത്, ഒരു പദത്തിൻ്റെയോ വാക്യത്തിൻ്റെയോ ഗ്രന്ഥ സന്ദർഭത്തിൻ്റെയോ പുസ്തകത്തിൻ്റെയോ അർത്ഥം മറ്റൊരു ഭാഷയിൽ ആവിഷ്കരിക്കുന്നതാണ് നിഘണ്ടു നിർവചന പ്രകാരം വിവർത്തനം എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്താണ് അതിലെ നിർവചനങ്ങൾ എന്ന് നോക്കാം. ഡോക്ടർ ജോൺസൺ, ജെ.സി. കാറ്റ്ഫോർഡ്, അതേപോലെ സാമുവൽ ജോൺസൺ, ഈ 3 ആളുകളുടെ നിർവചനങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ അതിൽ ഡോക്ടർ ജോൺസന്റെ അഭിപ്രായത്തിൽ എന്താണ് നിർവചനം എന്ന് പറയുന്നത്, അർത്ഥം നിലനിർത്തിക്കൊണ്ട് മറ്റൊരു ഭാഷയിലേക്കുള്ള മാറ്റമാണ് എന്ത്, വിവർത്തനം. അപ്പോൾ ഡോക്ടർ ജോൺസന്റെ അഭിപ്രായത്തിൽ അർത്ഥം നിലനിർത്തിക്കൊണ്ട് മറ്റൊരു ഭാഷയിലേക്കുള്ള മാറ്റമാണ് വിവർത്തനം. ഇനി ജെ.സി. കാറ്റ്ഫോർഡിൻ്റെ അഭിപ്രായത്തിൽ ഒരു ഭാഷയിലെ പാഠ്യവസ്തുവിനെ മറ്റൊരു ഭാഷയിലെ തത്തുല്യമായ പാഠ്യവസ്തു കൊണ്ട് ആദേശം ചെയ്യുന്നതാണ് വിവർത്തനം. അപ്പോൾ ജെ.സി. കാറ്റ്ഫോർഡിൻ്റെ അഭിപ്രായത്തിൽ ഒരു ഭാഷയിലെ പാഠ്യവസ്തുവിനെ മറ്റൊരു ഭാഷയിലെ തത്തുല്യമായ പാഠ്യവസ്തു കൊണ്ട് ആദേശം ചെയ്യുന്നതാണ് വിവർത്തനം. ഇനി സാമുവൽ ജോൺസന്റെ അഭിപ്രായത്തിൽ എന്താണ് വിവർത്തനം എന്ന് പറയുന്നത്, അർത്ഥം മുൻനിർത്തിക്കൊണ്ട് മറ്റൊരു ഭാഷയിലേക്ക് മാറ്റുന്നതാണ്, അതായത് മൊഴി മാറ്റുന്നതാണ് എന്താ, വിവർത്തനം. അപ്പോൾ ഡോക്ടർ സാമുവൽ ജോൺസന്റെ അഭിപ്രായത്തിൽ അർത്ഥം മുൻനിർത്തിക്കൊണ്ട് മറ്റൊരു ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യുന്നതിനെയാണ് വിവർത്തനം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എന്താണ് വിവർത്തനം, അതേപോലെ തന്നെ അതിൻ്റെ സ്വതന്ത്ര വിവർത്തനം എന്താണ് ശ്രോതഭാഷ, എന്താണ് ലക്ഷ്യഭാഷ, നിഘണ്ടു നിർവചന പ്രകാരമുള്ള വിവർത്തനത്തിൻ്റെ നിർവചനം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അത് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മയിൽ ഇരിക്കട്ടെ.